ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വട്ടവടയിലാണ്. നമ്മൾ വട്ടവട ചെക്ക് പോസ്റ്റ് കയറുവാണ്. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 കിലോമീറ്റർ നമ്മൾ വണ്ടി നിർത്താനോ ആനിമൽസിനെ വല്ലതും കാണുകയാണെങ്കിൽ ഫീഡ് ചെയ്യാനോ അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും നിൽക്കരുതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഇവിടെ നിന്ന് കയറ്റി വിടുന്നത്. ഇനി ഈ ചെക്ക് പോസ്റ്റ് ഈവനിങ് 6 മണിയാകുമ്പോഴത്തേനും ക്ലോസ് ആക്കും. പിന്നെ പിറ്റേ ദിവസം മോർണിംഗ് 6 ആകുമ്പോഴത്തേനാണ് ഓപ്പൺ ആകത്തുള്ളൂ. അതുവരെ വണ്ടികളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പാസ് ചെയ്യാൻ സമ്മതിക്കില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ആദ്യം കുറേ ദൂരം ഇങ്ങനെ കാടാണ്. ഈ ഒരു വഴിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പോയി പെട്ടെന്നായിരിക്കും ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നത്. അതായത് ഈ കാട്ടിൽ നിന്ന് നിങ്ങൾ നോക്കിക്കോ, പെട്ടെന്ന് തന്നെ വേറൊരു സീനറിയിലേക്കാണ് നമ്മൾ കയറുന്നത്. കണ്ടോ, ആ എൻറ്റയർലി ഡിഫറെൻ്റ് ആയ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വന്ന പോലെ ഇല്ലേ. നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. ഇങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴത്തേനും ഇവിടെയൊക്കെ കുറച്ച് ഗാർഡ്സും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നേരത്തെ കണ്ടതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആണെങ്കിൽ നിറച്ചും മരങ്ങളാണ്. വേറൊരു ഫീൽ തന്നെയാണ് കേട്ടോ. ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് ഒരു സ്ട്രെച്ചിൽ തന്നെയാണ് നമുക്ക് ഇതെല്ലാം കിട്ടുന്നത്. നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ ആനനെയും മാനിനെയും മ്ലാവിനെയും കുരങ്ങിനെയൊക്കെ കാണാൻ പറ്റും. ആക്ച്വലി ഇങ്ങനെ പോകുമ്പോൾ കാണുമ്പോൾ അതൊരു വേറെ ഫീൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ ഫോറസ്റ്റ് ഏരിയയിൽ നിന്ന് ആളുകളൊക്കെ താമസിക്കുന്ന ആ ഏരിയയിലേക്ക് നമ്മൾ കയറി. നമ്മളിവിടെ താമസിക്കാൻ പോണത് ഓറിയോൺ ഓർച്ചാർഡ് എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടിയിലാണ്. അപ്പോൾ അത് കുറച്ച് ഉള്ളിലേക്ക് പോകണം. ഈ വഴിയുടെ 2 സൈഡിലായിട്ട് നിറച്ച് കൃഷികളും അതുപോലെ തന്നെ വഴിയുടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതുപോലെ കുതിരയൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ മെയിൻ കൃഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രോബെറി, അതുപോലെ തന്നെ ക്യാബേജ്, ക്യാരറ്റ്, ബീറ്റ്റൂട്ടൊക്കെ ഇവിടെ ഉണ്ട്. ഫാം വിസിറ്റിനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ അതിനൊക്കെ പോയാൽ നല്ല രസമാണ്. നമുക്ക് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മേടിക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ അതൊക്കെ കാണുകയും ചെയ്യാം. കറക്റ്റായിട്ട് നമ്മൾ താമസിക്കാൻ പോണവിടെ എത്തിയപ്പോഴത്തേന് നല്ല കോരി ചൊരിയണം മഴ. ഈ തണുപ്പത്ത് മഴയും കൂടി ആയിട്ട് ഇങ്ങനെ വിറക്കാണ്, ഒരു രക്ഷയില്ല. മഴ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി. പക്ഷെ ആ പ്രോപ്പർട്ടി കയറുമ്പോൾ തന്നെയുള്ള സംഭവങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല, അത്രയും ഫോഗാണ് അവിടെ. മൊത്തം ഇങ്ങനെ മൂടിക്കിടക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ അവിടെ എടുത്ത് കാണിച്ചു തരാം. നമുക്ക് ആദ്യം തന്നെ ഈ കോട്ടേജിൻ്റെ ഉള്ളിൽ കയറി നോക്കാം. ഇങ്ങനെ 3-4 കോട്ടേജ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് കാണിക്കാം ആദ്യം തന്നെ. ഈ കോട്ടേജിൻ്റെ ഉള്ളിൽ ഒരു ഹാള്, ബെഡ്റൂം, ഒരു വാഷ്റൂം അങ്ങനെയാണ് വരുന്നത്. ഹാളിൽ ഇങ്ങനെ ഒരു സിറ്റിംഗ് സ്പേസും അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് ഒരു ബാൽക്കണി ഉണ്ട്. അപ്പം നമുക്ക് അവിടെ എന്താണെന്ന് പോയി നോക്കാം. പക്ഷെ ഡോറ് തുറന്നപ്പോഴത്തേനും ശരിക്കും ഞെട്ടിപ്പോയി. ഭയങ്കര രസമായിട്ടുള്ള വ്യൂ ആണ്. കോട ഇങ്ങനെ ഇറങ്ങി വരാണ്. ഇതിപ്പോൾ ഒരു 3 മണിയൊക്കെ സമയം കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് ഇങ്ങനെ ഉള്ളൊരു ക്ലൈമറ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഭയങ്കര രസം, നല്ല തണുപ്പുമാണ്. ഈ റിസോർട്ടിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത്രയും ടോപ്പിലായതുകൊണ്ട് തന്നെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ വട്ടവട ഏതാണ്ട് ഫുൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് വ്യൂ പോയിന്റിൽ പോയാലും കാണുന്ന ആ സീനറീസ് നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിന് നമുക്ക് ബെഡ്റൂം കാണാം. ബെഡ്റൂമിൽ നല്ല വലിയ കോട്ടാണ് വരുന്നത്. പിന്നെ ഇത് വലിയ വിൻഡോ ആണ്. അത് ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ എഗെയിൻ നമ്മൾ നേരത്തെ കണ്ട വ്യൂ തന്നെ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇത് വേറൊരു ഫീലാണ്. നമുക്ക് ബെഡിൽ കിടന്നിട്ട് ഇത് കാണാം, വ്യൂ എൻജോയ് ചെയ്യാം. ജോ ഭയങ്കര ഹാപ്പിയാണ് മോൻ. ഇവിടെ വന്ന് ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മൂഡൊക്കെ ശരിക്കും റിലാക്സ്ഡ് ആവും. ഭയങ്കര ഒരു എന്താ പറയുക, മെൻ്റൽ പീസ് നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് ചൂടത്തുനിന്നാണല്ലോ നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഭയങ്കര റിലാക്സിങ് ആയിരുന്നു. പിന്നെ ഇത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് വാഷ്റൂം. നല്ല ക്ലീൻ ആണ്, അതുപോലെ നല്ല സ്പേഷ്യസ് ആണ്. ഹീറ്റർ ഉണ്ട്, അതുകൊണ്ട് തന്നെ 24/7 ഹോട്ട് വാട്ടർ അവൈലബിൾ ആണ്. ലഞ്ച് നമ്മൾ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ലഞ്ച് കൊണ്ടുവന്ന് നമ്മുടെ റൂമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഫുഡാണ്, ഭയങ്കര ഹൈപ്പൊന്നും പറയാനില്ല. നമ്മുടെ നാടൻ ഫുഡാണ് ഇന്ന് ഉച്ചയ്ക്കുള്ളത്. അടിപൊളിയായിരുന്നു. ചെറിയൊരു വാക്കിനൊക്കെ പോകാൻ പറ്റിയ നല്ല സ്പേസ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ, ഈ റിസോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നല്ല രസമാണ് ഇവിടെ കൂടെയൊക്കെ നടക്കാനൊക്കെ ആയിട്ട്. കോട്ടേജിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേനും ഒരു കാര്യം പറയാൻ വിട്ടുപോയായിരുന്നു. അതായത് വാഷ്റൂം വരുന്നത്
ഹാളിൻ്റെയും അതുപോലെ ബെഡ്റൂമിൻ്റെയും സൈഡിലായിട്ട് ഒരു വാഷ്റൂം കോമൺ ആയിട്ടാണ് വരുന്നത്. അല്ലാതെ ബെഡ്റൂമിന് സെപ്പറേറ്റ് വാഷ്റൂം ഒന്നും വരുന്നില്ല. നമ്മൾ ചൂടത്ത് നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് എത്ര നടന്നിട്ടും ഇതൊക്കെ കണ്ടിട്ടും മതിയാവണില്ല. ഒരു ഫീല്, വല്ലാത്തൊരു ഫീല് തന്നെയായിരുന്നു. ഈവനിങ് ആയപ്പോഴത്തേനും ദേ ചായയും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിയും വന്നിട്ടുണ്ട്. ഈ തണുപ്പത്ത് ഭയങ്കര അടിപൊളി കോമ്പിനേഷൻ. ഈ ഹാളിലുള്ള ഈ സീറ്റ്സ് എല്ലാം കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ 2 പേർക്ക് ഇതിൽ കിടക്കാൻ പറ്റുന്ന ഒരു കട്ടിൽ പോലെയാവും ഇത്. ആ കാണുന്ന ഡാർക്ക് ബ്രൗൺ കളറിലെ ചാരുന്ന സംഭവമില്ലേ, അതും കൂടി ഇപ്പുറത്തേക്ക് നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിടാൻ പറ്റും. അങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേനും ഈ സീറ്റ് മൂവ് ചെയ്യാതെ ലോക്കായി കിടന്നോളും. രാത്രി ആയപ്പോഴത്തേനും ദേ ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്ത് തന്നു. അതുപോലെ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയും ചിക്കനൊക്കെ ആയിരുന്നു. ഫുഡൊക്കെ നല്ല ഫുഡാണ്. ഗുഡ് മോർണിംഗ്. അപ്പോൾ ഡേ 2 ആണ് ഇന്ന്. രാവിലെ തന്നെ ഞാൻ വിചാരിച്ചു, നമ്മൾ വന്നപ്പോഴത്തേനും ഇവിടെ ഒന്നും മഴയായിട്ട് കാണാൻ പറ്റിയില്ലല്ലോ ഫ്രണ്ടിൽ കയറി വരുമ്പോൾ എങ്ങനെയാന്ന്. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇവരുടെ ഗേറ്റ് എപ്പോഴും ലോക്ക് ചെയ്ത് തന്നിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ പുറത്തുള്ള യാതൊരു ശല്യങ്ങളും കാര്യങ്ങളും ഒന്നും ഞങ്ങൾ താമസിച്ചപ്പോൾ ഉണ്ടായിട്ടില്ല. ആർക്കും ഇങ്ങോട്ട് എൻട്രിയോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഫുൾ ഇങ്ങനെ ലോണാണ് വരുന്നത്. ഒരു സൈഡിലായിട്ട് ഫുഡൊക്കെ കഴിക്കാനുള്ള സീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിൽ നമുക്ക് വ്യൂ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സീറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട്. അധികം സാധനങ്ങളൊന്നുമില്ല, എന്നാലും ജസ്റ്റ് അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഊഞ്ഞാലിരുന്ന് ആടുമ്പോഴും നമുക്ക് കിട്ടുന്ന വ്യൂ ഭയങ്കര രസമാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ എവിടെ നോക്കിയാലും മൊത്തം അടിപൊളി സ്പോർട്സ് ആണ്. പിള്ളേർ ഇവിടെ ശരിക്കും എൻജോയ് ചെയ്യും. കാര്യം ഒത്തിരി സ്പേസ് ഉള്ളത് കൊണ്ട് അവർക്ക് ഓടി നടക്കാനും കളിക്കാനൊക്കെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ. പിന്നെ ഫോട്ടോസും അതുപോലെ തന്നെ റീൽസൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ ഇങ്ങനത്തെയൊക്കെ. ഇപ്പം ടെൻറ്റിൻ്റെ ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും നമ്മൾ പറഞ്ഞപ്പോൾ അത് ഒരു സെറ്റാക്കി തന്നിട്ടുണ്ട്. ഞാനും മോനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാര്യം ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറുന്നത്. ആക്ച്വലി ടെൻറ്റിൻ്റെ ഉള്ളിൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഈ പുറത്തുള്ള അത്രയും തണുപ്പ് അതിൻ്റെ അകത്തില്ല. എനിക്കറിയില്ലായിരുന്നു. എൻ്റെ വിചാരം എന്ന് വെച്ചാൽ ടെൻറ്റിൻ്റെ അകത്തും അതേ ഒരു ടെമ്പറേച്ചർ പുറത്തുള്ളത് തന്നെ ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. സിബും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്ന് വേണമെങ്കിൽ രാത്രിയാണെങ്കിലും ഉറങ്ങാം. അത്രയും കംഫർട്ടബിൾ ആണ്. പിന്നെ ഓഫ് റോഡിങ് എക്സ്പീരിയൻസ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് വണ്ടി താഴത്തേക്ക് ഇറക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ എന്തൊക്കെയോ കൃഷികളൊക്കെ ഉണ്ട്. മെയിനായിട്ടും സ്ട്രോബെറിയും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറഞ്ഞത്. താഴത്തെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ സത്യം മനസ്സിലായത്. കാര്യം അവിടെയുള്ള സ്ട്രോബെറി തോട്ടവും കാര്യങ്ങളൊന്നും നമുക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് കാണാൻ പറ്റില്ല. കാര്യം അവിടെ മുഴുവനും ഇലക്ട്രിക്കിൻ്റെ ഒരു കമ്പി ഇങ്ങനെ ഇട്ടിട്ടുള്ളത് കൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. ജസ്റ്റ് ഇവിടെ ഒന്ന് കാണാനേ പറ്റുള്ളൂ. ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ നല്ല മഴ ഇടയ്ക്ക് വരുന്നുണ്ട്, നിൽക്കും, ഇടയ്ക്ക് പെയ്യും. അങ്ങനെ ഒരു ക്ലൈമറ്റ് ആയിരുന്നു. തണുപ്പായതുകൊണ്ട് രക്ഷയില്ല മഴയും കൂടി വരുമ്പോഴത്തേനും. ഇവിടെ അടുത്ത് തന്നെ ഒരു വാട്ടർഫോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടി നമ്മൾ വന്നേക്കാണ്. വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തിയപ്പോൾ വീണ്ടും നല്ല മഴ പെയ്തായിരുന്നു. അതൊന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി. എന്തായാലും വന്ന സ്ഥിതിക്ക് കണ്ടിട്ടേ പോകുള്ളൂ എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞങ്ങൾ ഇറങ്ങി. പക്ഷേ ആ പോകുന്ന വഴിയെല്ലാം മൊത്തം ഇങ്ങനെ ചെളിഞ്ഞിങ്ങനെ കിടക്കുമായിരുന്നു. ഇവിടെ മഴ പെയ്തതുകൊണ്ട് വെള്ളം അത്രയും പ്യോർ വൈറ്റ് ആയിട്ടല്ല വരുന്നത്, കലങ്ങിയ വെള്ളമാണ് വരുന്നത്. യൂഷ്വലി ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളമാണ് ഉണ്ടാവുക. മഴ പെയ്തുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. എന്നാലും നല്ല രസമാണ് ഇവിടെ. ആ സൗണ്ടും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് ഭയങ്കര രസമാണ് ഇവിടെ നിൽക്കാനും അതുപോലെ ഫോട്ടോസൊക്കെ എടുക്കാനും. ഈ തണുപ്പത്തും കുറേ പേര് അപ്പുറത്തൊക്കെ നിന്ന് കുളിക്കുന്നുണ്ട് ഈ വെള്ളത്തിൽ. ഭയങ്കര തണുപ്പാണ് കേട്ടോ. കാല് ജസ്റ്റ് ഒന്ന് മുട്ടിയപ്പോൾ തന്നെ ഭയങ്കര സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് വാട്ടർഫോൾസിൻ്റെ അവിടെ നിന്ന് നമ്മൾ താമസിക്കുന്ന റിസോർട്ടിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേനും ഉള്ള ഒരു ഫോഗൊക്കെ ഇറങ്ങിയിട്ടുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഒരാൾ കുറച്ച് ഡിസ്റ്റൻസിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അവരുടെ ഫേസ് ഒന്നും ക്ലിയർ ആവില്ല, അത്രയും ഫോഗ് ഉണ്ട് ഇവിടെ. പിന്നെ ഇത് നമ്മൾ താമസിക്കുന്ന റിസോർട്ടിൻ്റെ അടുത്തുള്ളൊരു വ്യൂ പോയിന്റിൽ വന്നതാണ്. തൊട്ടടുത്ത് നടക്കാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ അവിടെ വന്ന് ചുമ്മാ ഇരുന്നതാണ്.
അപ്പോൾ ഇത് ഡേ 3 ആയി, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുവാണ്. അപ്പോൾ അന്ന് നല്ല മഴയായിരുന്നു. ഏതായാലും നമ്മളവിടെ നിൽക്കാതിരുന്ന് നന്നായി, കാര്യം അത്രയും മഴയാണ്, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ഓഫ് റോഡാണ് നമ്മൾ വണ്ടി എടുത്തത്. കാര്യം നമുക്കൊരു 1.5 മണിക്കൂർ നേരത്തെ എത്താൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് ഈ വഴി എടുത്തത്. ഈ വഴിയും നല്ല രസമുണ്ട് കാണാനായിട്ട്, ചുറ്റും കാടൊക്കെ ആയിട്ട് വേറൊരു ഫീൽ തന്നെയായിരുന്നു, മഴയും കൂടി ഉള്ളതുകൊണ്ട്. അപ്പം ഇങ്ങോട്ട് ട്രിപ്പ് അടിക്കുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ജാക്കറ്റും സോക്സും ക്യാപ്പും അങ്ങനെയുള്ള തണുപ്പത്തിടുന്ന എല്ലാ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വരണം. നല്ല അടിപൊളി തണുപ്പാണ് ഇവിടെ. ഈ വഴി വന്നതുകൊണ്ട് ഇതേ 3 ആനകളെ കാണാൻ പറ്റിയത് ഞങ്ങൾക്ക്. പിന്നെ ഇത് ഓഫ് റോഡ് വിട്ട് നമ്മൾ മെയിൻ റോഡിലേക്ക് കയറി കഴിയുമ്പോഴത്തേനും ഇങ്ങനത്തെ കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നിർത്തി ഇതൊക്കെ വാങ്ങിക്കാം. പിന്നെ നമ്മൾ താമസിച്ച റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.